shall overcome. We shall overcome. We shall overcome someday. Oh, deep in my heart, I do believe we shall overcome someday. We shall overcome. We shall overcome. We shall overcome someday. Oh, deep in my heart, I do believe we shall overcome someday. Hello, good afternoon. How are you? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? നല്ല മക്കളാണല്ലേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? ഫോറസ്റ്റിൻ്റെ ഉള്ളിലല്ലേ? കാടിൻ്റെ ഉള്ളിൽ, ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണുള്ളത് അല്ലേ? അപ്പോൾ ഇന്ന് today we are going to study the elephant. ഫോറസ്റ്റിലുള്ള എലിഫൻറ്റിനെ കുറിച്ചാണ് ഇന്ന് പഠിക്കാൻ പോണത്. ആരെക്കുറിച്ചാ? എലിഫന്റ്. ആരെയാണ്? എലിഫന്റ്. ആരായി വരുന്നത്? ആരാണീ വരുന്നത്? Who is this? This is an elephant. This is an elephant. ഇതാരാണ്? ഇത് ആരാണ്? എലിഫന്റ് ആണ്. This is an elephant. പറഞ്ഞേ. It is a very useful animal. ഒരുപാട് ഉപയോഗങ്ങളുള്ള ഒരു അനിമലാണ് ആര്? എലിഫന്റ്. ഇറ്റ്സ് എ വെരി യൂസ്ഫുൾ ആനിമൽ. ഇത് ഒരുപാട് ഉപകാരങ്ങളുള്ളൊരു ആനിമലാണ്. എന്തൊക്കെ ഉപകാരങ്ങളാ, എന്തൊക്കെ യൂസ്ഫുള്ളാ നമുക്ക് എലിഫന്റിനെ കൊണ്ടുള്ളത്? പറയാൻ പറ്റുമോ? എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ കാട്ടിൽ നിന്ന്, ഫോറസ്റ്റിൽ നിന്ന് മരങ്ങളൊക്കെ, ഭാരമുള്ള സാധനങ്ങളൊക്കെ വലിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ആരെയാ? എലിഫന്റിനെ അല്ലേ? ആണല്ലേ? എലിഫൻ്റാണ് നല്ല തടി, നല്ല വലിയ തടികളൊക്കെ വലിക്കുന്നതും ഒക്കെ ആരാണ്? എലിഫൻ്റാണ്. നല്ല സ്ട്രോങ് ആണ് എലിഫൻ്റ് അല്ലേ? ഇപ്പം എന്താ ഇപ്പോൾ പറഞ്ഞത് നമ്മൾ? ഇറ്റ് ഈസ് എ വെരി യൂസ്ഫുൾ ആനിമൽ. പറഞ്ഞേ. ഇറ്റ് ഈസ് എ വെരി യൂസ്ഫുൾ ആനിമൽ. യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ എന്താ? ഉപകാരമുള്ളത് കേട്ടോ. ഇനി പിന്നെന്താ പറഞ്ഞത്? എലിഫൻറ്റിന് എത്ര ലെഗ്സ് ഉണ്ട്? കാലുകൾ. ലെഗ് എന്ന് പറഞ്ഞെന്താ? കാല്. ഹൗ മെനി ലെഗ്സ്? എത്ര ലെഗ്സ് ഉണ്ട് എലിഫൻറ്റിന്? എത്ര ഉണ്ട്? 4 ലെഗ്സ് ഉണ്ട് അല്ലേ? ഇല്ലേ? എത്ര ഉണ്ട്? 4. It has 4 big legs. എങ്ങനത്തെ ലെഗ്സാ? ചെറുതാണോ അതോ വലുതാണോ? എങ്ങനത്തെ ലെഗ്സുകളാ എലിഫന്റിന്? നോക്ക്. വലുതാണല്ലേ? ബിഗ് ലെഗ്സ് ആണ്. ബിഗ് എന്ന് പറഞ്ഞാൽ വലുത്. ബിഗ് അല്ലേ? വലിയ കാലുകളല്ലേ? It has 4 big legs. It has 4 big legs. വലിയ കാലുകളാണല്ലേ? ബിഗ് ലെഗ്സ്.
വലിയ കാലുകളുണ്ട്. ഇറ്റ് ഹാസ് അതിനുണ്ട് എന്ത്? 4 ബിഗ് ലെഗ്സ്. അതിന് വലിയ 4 കാലുകളുണ്ട് അല്ലേ? അതിൻ്റെ കണ്ണ് നോക്ക്, ഐസ് നോക്ക്. ബിഗ് ആണോ സ്മോൾ ആണോ എങ്ങനത്താണ്? വലുതാണോ ചെറുതാണോ എങ്ങനത്തതാ? അതിൻ്റെ ഐസ് കണ്ണ് എങ്ങനെയുള്ളതാ? പറയ്, എങ്ങനെയുള്ള ഐസാ കണ്ണുകൾ? സ്മോൾ ഐസ് അല്ലേ? സ്മോൾ ഐസാണ്, ചെറുതല്ലേ? സ്മോൾ ഐസ്. ഇനി അതിൻ്റെ ഇയർ നോക്ക്. ഇയർ, ചെവി. ഇയർ നോക്ക്, എങ്ങനത്താ? ബിഗ് ആണോ സ്മോൾ ആണോ? വലുതാണോ ചെറുതാണോ? ബിഗ് ആണോ സ്മോൾ ആണോ? ബിഗ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? വലുത്. സ്മോൾ എന്ന് പറഞ്ഞാൽ ചെറുത്. അപ്പോൾ പറയ്, അതിൻ്റെ ഇയർ ബിഗ് ആണോ സ്മോൾ ആണോ? ബിഗ് ആണ് അല്ലേ? ബിഗ് ഇയേഴ്സ്. ബിഗ് ഇയേഴ്സ്. ഹൗ മെനി ഐസ്? ഹൗ മെനി ഐസ്? എത്ര ഐസ് ഉണ്ട്? ഹൗ മെനി ഐസ്? ഹൗ മെനി? 2 ഐസ്. ഇനി ഹൗ മെനി ഇയർ? ഹൗ മെനി ഇയർ? ഇയേഴ്സ് എത്ര ഉണ്ട്? ഇയർ എത്ര ഉണ്ട്? ചെവി 2 അല്ലേ? 2 ഐസാണ്, 2 ഇയർ ആണ് അല്ലേ? ഇറ്റ് ഹാസ്, പറയ്, ഇറ്റ് ഹാസ് 2 സ്മോൾ ഐസ്. സ്മോൾ ഐസ്. ആൻഡ് 2 big ears. Big ears. It has 2 small eyes and 2 big ears. അതിന് 2 ചെറിയ കണ്ണുകളുണ്ട്. പിന്നെന്താ പറഞ്ഞത്? ആൻഡ് 2 ബിഗ് ഇയേഴ്സ്. 2 വലിയ ചെവികളുണ്ട്. ഇയേഴ്സ് ഉണ്ട്. പിന്നെന്താ? ഇനി അതിൻ്റെ വാല് നോക്ക്. ടൈൽ നോക്ക്. വാല് എങ്ങനത്തെ വാലാ? എത്ര വാലുണ്ട്? ഹൗ മെനി ടൈൽ? ഹൗ മെനി ടൈൽ? 1 ടൈൽ അല്ലേ? ഒന്നല്ലേ ഉള്ളൂ? എങ്ങനത്തെ ടൈലാ? വലുതാണോ ചെറുതാണോ എങ്ങനത്തതാ? ചെറിയ വാലാണ് അല്ലേ? ചെറിയ ടൈലാണ്. ഇറ്റ് ഹാസ് എ ടൈൽ. ഇറ്റ് ഹാസ് എ ടൈൽ. അതിനെന്തുണ്ട്? ഒരു ടൈലുണ്ട്, വാലുണ്ട്. ഇറ്റ് ഹാസ് എ ടൈൽ. ഇനി അതിൻ്റെ തുമ്പിക്കൈ കണ്ടോ? തുമ്പിക്കൈ കണ്ടോ? ഈ തുമ്പിക്കൈ എലിഫൻറ്റിൻ്റെ എന്താണെന്നറിയോ? എലിഫൻറ്റിൻ്റെ നോസാണ് തുമ്പിക്കൈ. തുമ്പിക്കൈന് എന്താ പറയുക? ട്രങ്ക്. തുമ്പിക്കൈന് എന്താ പറയുക? ട്രങ്ക്. നമ്മുടെയൊക്കെ നോസ് ചെറുതല്ലേ? പക്ഷേ എലിഫൻറ്റിൻ്റെ നോസോ വലുതാണല്ലേ? ട്രങ്ക് വലുതാണ്, തുമ്പിക്കൈ അല്ലേ? ആ നോസ് കൊണ്ടാണ് എലിഫൻറ്റ് സാധനങ്ങളൊക്കെ പിടിക്കുന്നതും വെള്ളം കുടിക്കുന്നതും വെള്ളം കുടിക്കാൻ വേണ്ടി വെള്ളം എടുക്കുന്നതും എല്ലാം ആ നോസ് ഉപയോഗിച്ചിട്ടാണ്. കണ്ടിട്ടുണ്ടോ? തുമ്പിക്കൈ ഉപയോഗിച്ചിട്ടാണ് എലിഫൻ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇറ്റ് ഹാസ് എ ലോങ് ട്രങ്ക്. ഇറ്റ് ഹാസ്
എ ലോങ് ട്രങ്ക്. പറഞ്ഞേ, ഇറ്റ് ഹാസ് എ ലോങ് ട്രങ്ക്. അതിനെന്തുണ്ട്? നല്ല നീളമുള്ളൊരു ട്രങ്കുണ്ട്. ലോങ് എന്ന് പറഞ്ഞാൽ നീളമുള്ളത്. ഇറ്റ് ഹാസ് എ ലോങ് ട്രങ്ക്. ഇനി അതിന് കണ്ടോ, കൊമ്പുകൾ കണ്ടോ? കണ്ടോ? ഹൗ മെനി ടസ്ക്? ടസ്ക് എന്ന് പറഞ്ഞാൽ കൊമ്പ്. എത്ര കൊമ്പുണ്ട്? എത്ര ടസ്ക് ഉണ്ട്? ഹൗ മെനി ടസ്ക്? ഹൗ മെനി ടസ്ക്? എത്ര ഉണ്ട്? 2 ടസ്ക്സ് അല്ലേ? എത്ര ഉണ്ട്? 2 ടസ്ക്സ്. ഇറ്റ് ഹാസ് 2 ടസ്ക്സ്. ഇറ്റ് ഹാസ് 2 ടസ്ക്സ്. ഈ ടസ്ക് അതിൻ്റെ എന്താണെന്നറിയോ? അതിൻ്റെ പല്ലാണ് ഈ ടസ്ക് കൊമ്പായി വന്നിട്ടുള്ളത്. മനസ്സിലായോ? ഇനി അടുത്തത് പറയട്ടെ. അടുത്തത് നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. കരയിലെ ഏറ്റവും വലിയ ജീവി ഏതാ? ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഏറ്റവും വലിയ ജീവി ഏതാ കരയിലെ? ആന അല്ലേ? നമ്മൾ പഠിച്ചതല്ലേ കരയിലെ ഏറ്റവും വലിയ ജീവി ആന. ഇറ്റ് ഈസ് the biggest land animal. It is the biggest land animal. പറഞ്ഞേ, it is the biggest land animal. കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ഏത്? എലിഫന്റ്. ഏതാണ്? എലിഫന്റ്. ഇപ്പം നമ്മൾ എലിഫന്റിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. എന്തൊക്കെയാണ് പറഞ്ഞത്? ഇറ്റ് ഈസ് ആൻ എലിഫന്റ്. പിന്നെ എന്ത് പറഞ്ഞു? ഇറ്റ് ഈസ് എ വെരി യൂസ്ഫുൾ ആനിമൽ അല്ലേ? പിന്നെയോ, ഇറ്റ് ഹാസ് 4 ബിഗ് ലെഗ്സ്. 4 വലിയ കാലുകളുണ്ടെന്ന് പറഞ്ഞു അല്ലേ? 4 ബിഗ് ലെഗ്സ്. പിന്നെ എന്താ പറഞ്ഞത്? ഇറ്റ് ഹാസ് 2 സ്മോൾ ഐസ് ആൻഡ് 2 ബിഗ് ഇയേഴ്സ്. 2 ചെറിയ കണ്ണുകളുണ്ട്, 2 വലിയ ചെവികളുമുണ്ട് അല്ലേ? പിന്നെ എന്ത് പറഞ്ഞു? ഇറ്റ് ഹാസ് എ ടൈൽ. അതിന് വാലുണ്ട് അല്ലേ? പിന്നെയോ, ഇറ്റ് ഹാസ് എ ലോങ് ട്രങ്ക്. അതിനൊരു വലിയ നീളമുള്ള ട്രങ്കുണ്ട്, തുമ്പിക്കൈ അല്ലേ? പിന്നെന്ത് പറഞ്ഞു? ഇറ്റ് ഹാസ് 2 ടസ്ക്സ്. 2 കൊമ്പുകളുണ്ട് അല്ലേ? പിന്നെയോ, കരയിലെ ഏറ്റവും വലിയ ജീവിയാണ്. ഇറ്റ് ഹാസ് ദി ബിഗ്ഗസ്റ്റ് ലാൻഡ് അനിമൽ. മനസ്സിലായോ? ഇത് നമ്മുടെ ബുക്കിലുള്ളതാണ്. കണ്ടോ? നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എടുക്ക്. ടേക്ക് യുവർ ടെക്സ്റ്റ് ബുക്ക്. ഇവിടെ കണ്ടോ? എലിഫൻറ്റിനെ കണ്ടോ? അതിൻ്റെ അടുത്തുള്ളതാണ് ഇപ്പോൾ ടീച്ചർ വായിച്ചത്. ഇനി അതിൻ്റെ താഴെ കണ്ടോ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതാനുണ്ട്. അതിൻ്റെ ആൻസറാണ് നിങ്ങളവിടെ എഴുതേണ്ടത്. എന്തൊക്കെയാണ് ചോദിച്ചത്? ഹൗ മെനി legs has an elephant? How many legs has an elephant? എലിഫൻറ്റിന് എത്ര ലെഗ്സ് ഉണ്ട്? അപ്പോൾ എത്ര ഉണ്ടെന്നുള്ളത് അവിടെ എഴുതി കൊടുക്കണം കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? വിച്ച് ഈസ് ദി ബിഗ്ഗസ്റ്റ് ലാൻഡ് ആനിമൽ? ബിഗ്ഗസ്റ്റ് ലാൻഡ് ആനിമൽ. വിച്ച് ഈസ് ദി ബിഗ്ഗസ്റ്റ്
ലാൻഡ് ആനിമൽ. ഏതാണെന്ന് ഇപ്പോൾ ടീച്ചർ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ അതും എഴുതണം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഹൗ മെനി ടസ്ക്സ് ഹാസ് ആൻ എലിഫന്റ്? ഹൗ മെനി ടസ്ക്സ്, എത്ര ടസ്ക്സ് ഉണ്ട് എന്ന് എലിഫൻറ്റിന്. അപ്പോൾ ഈ 3 ക്വസ്റ്റ്യനുള്ള ആൻസറും എഴുതണം. അപ്പോൾ എഴുതിയിട്ട് എല്ലാവരും കാണിച്ചു തരുമല്ലോ. അപ്പോൾ എലിഫൻറ്റിനെ കുറിച്ച് പറഞ്ഞതൊക്കെ മനസ്സിലായോ? ഇഷ്ടമായോ? എലിഫൻറ്റിനെ ഇഷ്ടമായോ? ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും എഴുതിയിട്ട് കാണിച്ചു തരണം കേട്ടോ. ഓക്കെ, ബൈ.